everyone. Welcome to Ariyanum Parayanum. This is me, Hana here. Inna namukku special day aanu. We are starting our show today. Appo inna for the starting beginning thora aayathu kondu njan I'm going to say story to you. Okay, this story really popular alla, but I'm going to say this. Okay, there was one oru kutti undayirunnu. Aa kutti from the birth janmam thotte achinum ammayum nashtapettu and she was living like an orphan. ഓർഫൻ ആയതുകൊണ്ട് തന്നെ അയാളുടെ സൊസൈറ്റിയിൽ അയാൾക്ക് വലിയ വിലയില്ലായിരുന്നു. ബിക്കോസ് ആ സമയത്ത് ആ സൊസൈറ്റിയിൽ പൈസ ഉള്ളവർക്കും നല്ല ഇനവും നല്ല കുടുംബ പേരുള്ളവർക്കും മാത്രമേ വില ഉണ്ടായിരുന്നുള്ളൂ. ഈ കുട്ടി ഷോപ്പിൻ്റെ നടയിൽ കിടന്നും തെരുവിൽ കിടന്നും ഒക്കെയാണ് വളർന്നത്. ബട്ട് ഷി വാസ് ഇൻ്റലിജൻറ്റ്, ഭയങ്കര ബ്യൂട്ടിഫുൾ, അതുമല്ല നല്ല ടാലൻ്റ് ഉണ്ടായിരുന്നു പാട്ട് പാടാൻ വേണ്ടി. നല്ല ടാലൻ്റ് ഉള്ള കുട്ടിയായിരുന്നു. ഇതുപോലെ സൊസൈറ്റിയിൽ പൈസ ഉള്ളവർക്കും നല്ല കുടുംബ പേരുള്ളവർക്കും മാത്രം വില കൊടുത്തുകൊണ്ട് ഈ കുട്ടിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി പോലും പാട്ട് പാടാൻ കിട്ടിയില്ല. അതുകൊണ്ട് ഈ കുട്ടി എന്ത് ചെയ്തു, കുറേ ശ്രമിച്ചു. സ്റ്റിൽ ഭയങ്കര ബോൾഡും ഭയങ്കര കോൺഫിഡൻറ്റുമായ കുട്ടിയായിരുന്നു. പക്ഷേ ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യും, ശ്രമിച്ചു. കുറേ ആളുടെ ആൾക്കാരുടെ എടുത്തു പോയപ്പോഴത്തേക്കും എല്ലാവരും ആ പെൺകുട്ടി എന്ന നിലയിൽ ആ കുട്ടിയെ എക്സ്പെക്ട് ചെയ്തത് സംതിങ് എൽസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ശ്രമിച്ചിട്ടും ആ കുട്ടിക്ക് സൊസൈറ്റി ഒരു വില കൊടുക്കാത്തതുകൊണ്ട് ഈ കുട്ടി എന്ത് ചെയ്തു, ഈ കുട്ടി വിചാരിച്ചു ഭയങ്കര വീക്കായിപ്പോയി. ഈ കുട്ടി ശ്രമിച്ച് ശ്രമിച്ച് വീക്കായിപ്പോയി. ഈ കുട്ടി വിചാരിച്ചു, ഇനി ഞാൻ ശ്രമിക്കില്ല, ഇനി ഞാൻ ഒരിക്കലും പാട്ട് പാടാനോ പാട്ട് പാടുന്ന കഴിവ് ആരെടുത്ത് എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് പറയാനോ ഒന്നും ഞാൻ ശ്രമിക്കില്ല, ഞാൻ ഐ എം ഗോണ്ട് ഷട്ട് ദിസ് ഡൗൺ എന്നും പറഞ്ഞ് വിചാരിച്ചു. അപ്പോൾ ഈ കുട്ടി വൺസ് ലണ്ടൻ്റെ ഔട്ട്സ്കേർട്സ് ഓഫ് ദ സിറ്റി ഓഫ് ലണ്ടൻ്റെ ഔട്ട്സ്കേർട്സിൽ വെച്ച് ഈ കുട്ടിയെ സം ഗ്യാങ്സ്റ്റേഴ്സ് ചെയ്സ്ഡ്. അപ്പോൾ ഗ്യാങ്സ്റ്റേഴ്സ് ചെയ്സായി ഹെൽപ്ലെസ് ആയ ഈ കുട്ടിയെ വൺ മിസ്റ്റർ ലൂക്കസ്, ഹിയർ കംസ് ആ ഹീറോ ഓഫ് ദി സ്റ്റോറി. അപ്പോൾ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ അയാൾ ശ്രമിച്ചു. ഈ ഗ്യാങ്സ്റ്റേഴ്സിൻ്റെ നിന്ന് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തി. അയാൾ ഹി വാസ് അയാളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അയാൾ വന്നിട്ട് വലിയൊരു മ്യൂസിക്കൽ ബാൻഡിൻ്റെ ആ വേൾഡ് മ്യൂസിക്കൽ ബാൻഡിൻ്റെ ലീഡിങ് സിംഗറായിരുന്നു മിസ്റ്റർ ലൂക്കസ്. മിസ്റ്റർ ലൂക്കസിന് വലിയൊരു പാലസ് ഉണ്ടായിരുന്നു. അപ്പം മിസ്റ്റർ ലൂക്കസ് ഈ പെൺകുട്ടിയെ അയാളുടെ പാലസിൽ കൊണ്ട് പോയി താമസിപ്പിച്ചു, എല്ലാ ഹെൽപ്പും ഓഫർ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇയാൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാമെന്നും പറഞ്ഞു. അറ്റ് ദ സൈറ്റ് ആ കുട്ടിയെ കണ്ട ആ നിമിഷം തന്നെ ഹി ഫെൽ ഇൻ ലവ് വിത്ത് ഹർ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ഗേള്. ബട്ട് വാട്ട് ടു ഡു, അയാളുടെ വിധി ഫെയ്ത്ത് വന്നിട്ട് ഓർഫൻ ആയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞു, ഐ എം ഓർഫൻ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇയാളുടെ അടുത്ത് എല്ലാം പറഞ്ഞെങ്കിലും എനിക്കിങ്ങനെ സിംഗിങ് ടാലൻ്റ് ഉണ്ടെന്നോ എനിക്ക് ഇത്രയും നല്ല കഴിവുണ്ടെന്നോ ഈ കുട്ടി മറച്ചു വെച്ചു, പറയാൻ പറ്റിയില്ല. ഈ മിസ്റ്റർ ലൂക്കസിൻ്റെ കഴിവും അയാൾക്ക് ഇഷ്ടമുള്ള പാഷനും അയാളുടെ പാട്ടിനോടുള്ള സ്നേഹവും കണ്ട് ഈ കുട്ടിക്ക് തന്നെ ഒരു ഇൻസ്പിറേഷൻ വന്നു. എന്ന് പറഞ്ഞാൽ എനിക്കും ഇനിയും പാട്ട് പാടണമെന്നുള്ളൊരു ചെറിയ തോന്നൽ, വലുതായിരുന്നില്ല, ഒരു ചെറിയ തോന്നലായിരുന്നു അത്. ഒരു ദിവസം വൺ നൈറ്റ് ഈ കുട്ടി പാലസിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. ഈ പാലസിൻ്റെ ബാൽക്കണിയിൽ നിന്നപ്പോൾ ഇറ്റ് വാസ് എ ഫുൾ മൂൺ നൈറ്റ്. വലിയ മൂണൊക്കെ കണ്ട് ഈ പാലസിൻ്റെ അടുത്ത് വലിയ ബീച്ച് ഉണ്ട്, ഇനോ റിവർ, ഒരു സീ ഷോർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി അവിടെ പതിയെ നിന്നപ്പം ഷി ഹേർഡ് എ സൗണ്ട്, ഒരു കോളർ ഉണ്ട്. ലെറ്റ്സ് ലിസൺ ടു ഹർ. ഹലോ, ഇതാരാണ്? അദ്രിക. ആ ഹലോ അദ്രിക, ഹൗ ആർ യു? ഐ ആം ഫൈൻ. ഓക്കെ, അദ്രിക ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഏത് ക്ലാസ്സിലാ? ഫിഫ്ത്തില്. ഇപ്പം സ്കൂളിൽ പോയിട്ട് വന്നതാണോ അദ്രിക? സ്കൂൾ എങ്ങനെയുണ്ടായിരുന്നു? ഹൗസ് ഗഡി? എന്നിട്ട് കൊറേ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു, മഴയായിരുന്നു. അപ്പൊ മഴയത്ത് സ്കൂളിൽ പോകാനൊക്കെ നല്ല താല്പര്യം, അതോ മടി തോന്നി? ഇഫ് ഐ ലേസി ഓർ ലൈക്ക് സ്കൂളിൽ പോകണമെന്ന് തോന്നിയോ ഫ്രണ്ട്സിനെ കാണണമെന്നോ? ഏ, ആ ഭയങ്കര താല്പര്യമായിരുന്നു, കൊറേ ഫ്രണ്ട്സ് കാണുമല്ലോ സ്കൂളില്. അപ്പോ കുറച്ച് ഫ്രണ്ട്സിന്റെ പേര് പറയാമോ? അനന്യ, ആഹാ, അക്സാന, ആ, സുമാന, ആഹാ, മാനസ. ഓക്കെ, കൊറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ അപ്പൊ അദ്രികയ്ക്ക്, നിറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഐ ഗെസ് ഹോൾ സ്കൂളും ഫ്രണ്ട് ആയിരിക്കും അല്ലേ? ഓക്കെ, അദ്രികയ്ക്ക് ഇതിന്റെ പാറ്റേൺ ഞാൻ പറഞ്ഞുതരാം. രണ്ട് ക്വസ്റ്റ്യൻ അദ്രിക കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ അദ്രികയ്ക്ക് ഒരു പ്രൈസ് കിട്ടും. പ്രൈസ് അദ്രികയുടെ വീട്ടിലെത്തും. ഓക്കെ, അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും, അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ കിട്ടും. ഓക്കെ, ട്രൈ ചെയ്യാം. ഹലോ, ട്രൈ ചെയ്യാം. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ തനത് കലാരൂപമാണ്?
ചോദ്യം കിട്ടിയോ? കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ തനത് കലാരൂപമാണ്? കുച്ചിപ്പുടി കണ്ടിട്ടുണ്ടോ അദ്രയ? കുച്ചിപ്പുടി കളിച്ചത് കളിക്കോ? ഡാൻസ് ചെയ്യാള്? ഓക്കെ, അപ്പം ഈ ഏത് സംസ്ഥാനത്തിന്റെ തനത് കലാരൂപമാണ് കുച്ചിപ്പുടി, അറിയാമോ? ആന്ധ്രാപ്രദേശ്. വെരി ഗുഡ്, വെരി ഗുഡ് അദ്രിക, കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെയും കൂടെ കറക്റ്റ് ആയ പ്രൈസ് കിട്ടും. ഓക്കെ, ആദ്യത്തെ മലയാള ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? ഡിക്ഷണറി, മലയാള ഇംഗ്ലീഷ് ഡിക്ഷണറി ആരാണ് രൂപകൽപ്പന ചെയ്തത്, അറിയാമോ അദ്രിക? ഹെർമൻ ഗുണ്ടക്ട്. വാവ് അദ്രിക, കറ രണ്ടും കറക്റ്റ് ആൻസർ ആണ്. അപ്പം അദ്രികയുടെ വീട്ടിലെ സമ്മാനം എത്തുന്നതാണ്. ഇങ്ങനെ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നോ അദ്രിക? അതുകൊണ്ടായിരിക്കും ആൻസർ പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. ഏ, ആ വെരി ഗുഡ് അദ്രിക, ഫിഫ്ത് സ്റ്റാൻഡേർഡിലാണെങ്കിലും വളരെ സ്മാർട്ട് ആണെന്ന് തോന്നുന്നു അദ്രിക. കീപ് ഇറ്റ് അപ്പ്. ഓക്കെ, ബൈ. താങ്ക് യു അദ്രിക. അപ്പം ഞാനിപ്പോൾ നമ്മൾ അദ്രികയെ കണ്ടു. അപ്പോൾ ആ കുട്ടി നല്ല ക്വിസിലൊക്കെ പങ്കെടുത്ത് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പം നിങ്ങൾക്കും വിളിച്ച് ഇതിൽ പങ്കെടുക്കണമെങ്കിൽ എന്തായാലും വിളിക്കുക, തീർച്ചയായിട്ടും വിളിക്കണം. അപ്പം ഞാൻ എൻ്റെ സ്റ്റോറി പകുതി വെച്ച് നിന്നുപോയി അദ്രിക കോൾ ചെയ്തുകൊണ്ട്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പം ദിസ് ഗേൾ, ഈ ഗേൾസ് ബാൽക്കണിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു. ഇറ്റ് വാസ് എ നൈറ്റ് സ്കൈ, നല്ല ഫുൾ മൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം റിവർ ഷോർ ഉണ്ടായിരുന്നു, അവിടെ സീ ഷോറിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വാട്ടറിലെ റിഫ്ലക്ഷനും മൂണിൻ്റെ റിഫ്ലക്ഷനൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ സൈറ്റാണിത്. നമ്മളെ നേച്ചറിൻ്റെ ഭംഗിയാണ് ഏറ്റവും നല്ല ഭംഗി, അത് ആസ്വദിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ഭാഗ്യമുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സമയം കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാ വർക്കും പുട്ടിട്ട് അസൈഡ്, എന്നിട്ട് നിങ്ങൾ ആ ഒരു ഭംഗി അതൊന്ന് ആസ്വദിക്കേണ്ടതാണ്. ഇപ്പോൾ ഭയങ്കര മഴക്കാലമാണ്, ഇപ്പം നിങ്ങൾ ഇപ്പം നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ ആസ്വദിക്കണം. അപ്പം ഈ കുട്ടി വന്നിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരുന്നപ്പോൾ പതുക്കെ പതുക്കെ ഒരു സൗണ്ട് കേട്ടു കടന്ന്. ഇറ്റ് വാസ് എ സ്മോൾ സൗണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ലിസൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇറ്റ് ഇസ് മ്യൂസിക്, ഒരു സ്വീറ്റ് വോയിസിൻ്റെ വളരെ നല്ലൊരു മ്യൂസിക്. അത് ആലോചിച്ച് നോക്കിയപ്പോൾ നമ്മളെ ക്യാരക്ടർ മിസ്റ്റർ ലൂക്കസിൻ്റെ പാട്ടുമല്ല, വേറെ ആരുടെയും കേട്ടിട്ടുള്ള ആളുടെയും പാട്ടല്ല, വേറെ ഏതോ ഒരു പാട്ട്. വളരെ സ്വീറ്റ്, അല്ലെ, കേട്ടിട്ടുള്ള ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും സ്വീറ്റ് ആയിട്ടാണ് ഈ കുട്ടിക്ക് തോന്നിയത്. അപ്പോൾ ഈ കുട്ടി പതുക്കെ പതുക്കെ കേട്ടപ്പം ആ നദീൻ്റെ തീരത്ത് നിന്നാണ് ഇത് വരുന്നതായിട്ട് തോന്നി. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു, പാലസിൽ നിന്ന് മാറി പെട്ടെന്ന് ഈ കുട്ടി ബാൽക്കണിയിൽ നിന്ന് പോയി ആ റിവർ ഷോറിൽ നിന്ന് നോക്കി. അപ്പോൾ സൗണ്ട് നല്ല ലൗഡറായിട്ട് കേൾക്കായിരുന്നു, പിന്നെയും പിന്നെയും ലൗഡായിട്ട് കേൾക്കായിരുന്നു. ഈ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും ഇറ്റ് വാസ് എ ബ്യൂട്ടിഫുൾ മ്യൂസിക്, ആര് പാടുന്നതെന്നൊന്നും അറിയത്തില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇത് കേട്ടപ്പം ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു പുതിയൊരു സ്പിരിച്വാലിറ്റി കൊണ്ടുവന്നു, ഒരു പ്രത്യേക ബ്യൂട്ടി ഉണ്ടെന്ന്. എത്രയോ പാട്ടുകൾ ആൾക്കാർ പാടുന്നതും സ്വന്തമായിട്ട് പാടിയും കേട്ടിട്ടുള്ള ആ കുട്ടിയായിട്ട് പോലും ആ കുട്ടിക്ക് ആ മ്യൂസിക്കിനെ വളരെയധികം കേട്ട നിമിഷം തന്നെ അതിനോടൊരു ലവ് തോന്നി ആ കുട്ടിക്ക്. അപ്പം ഇങ്ങനെ കേട്ട് ഈ ഇത്രയും നല്ല മ്യൂസിക് പതുക്കെ പതുക്കെ ഫെയിൻ്റ് ആവാൻ തുടങ്ങി. സ്ലോലി സ്ലോലി ഇത് ഫെയിൻ്റ് ആയി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ്ലി ഫെയിൻ്റ് ആയി, ആ പാട്ട് നിന്ന് കഴിഞ്ഞു. അപ്പം ഈ പാട്ട് നിന്നപ്പോൾ എന്തുമാത്രം ആ പാട്ട് എനിക്ക് ഇനിയും കേൾക്കണം, ആ വോയിസ്, ആ സ്വീറ്റ് വോയിസ് ഒന്നും കേൾക്കണമെന്ന് തോന്നി. അപ്പം ഐ വാസ് സെയിങ് ദ സ്റ്റോറി, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഫെയിൻ്റ് ആയി തീർന്നു, അവിടെയായിരുന്നു ഞാൻ നിർത്തിയത്. അപ്പം ഫെയിൻ്റ് ആയിക്കൊണ്ടിരുന്ന ഈ മ്യൂസിക് ഫെയിൻ്റ് ആയി കഴിഞ്ഞപ്പം ഈ പെൺകുട്ടിക്ക് തോന്നി ഈ ഫെയിൻ്റ് ആയ സോങ് ഇനിയും കേൾക്കണം, എനിക്ക് ഇനിയും ആ സ്വീറ്റ് വോയിസ് ഒന്നും കൂടെ കേൾക്കാൻ എന്തുമാത്രം ആ കുട്ടി ആഗ്രഹിച്ചു. അത്രയ്ക്കും ആ സോങ് മ്യൂസിക്, ആ സ്വീറ്റ് വോയിസ് അത്രയ്ക്കും പെർഫെക്ഷൻ ഉള്ളതും അത്രയ്ക്കും സ്വീറ്റ് ആയിരുന്നു, അത്രയും ഡെഡിക്കേഷനോടെ പാടിയതുപോലെയാണ് ആ കുട്ടിക്ക് തോന്നിയത്. അപ്പം ഈ സംഭവം ഈ കുട്ടി ഇയാളുടെ ലൈഫുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കി, അതൊന്ന് റിഫർ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഈ കുട്ടിക്ക് മനസ്സിലായി ഞാനും പാട്ട് പാടുന്ന, ഞാൻ സിംഗിങ്, എൻ്റെ സിംഗിങ് എന്ത് നല്ല ടാലൻ്റ് ഉണ്ടായിട്ട് ഞാനത് കളഞ്ഞിട്ട് ഞാനത് ഏതോ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തു എന്നും പറഞ്ഞ് ഞാൻ അത് കളഞ്ഞിട്ട് ഞാൻ എന്തിനു ജീവിക്കുന്നത്, എനിക്ക് ഇത്ര ടാലൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് മറ്റുള്ളവർക്ക് കേൾക്കാനും മനസ്സിലാക്കാനും കൊടുക്കണം. അപ്പം ഈ കുട്ടി തീരുമാനമെടുത്തു ഞാനും ഇനിയും പാടുമെന്ന്, ഇനിയും പാടി എനിക്ക് ഇനിയും കഴിവുണ്ടാക്കാമെന്ന്. പിന്നെ ഒരു ദിവസം ഈ കുട്ടി മിസ്റ്റർ ലൂക്കസിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ടാലൻ്റ് ഉണ്ട്, ഈ ടാലൻ്റ് ഇത്രയും നല്ല ടാലൻ്റ് ആണെന്ന് മിസ്റ്റർ ലൂക്കസ് മനസ്സിലാക്കി ഈ കുട്ടിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. ഓപ്പർച്യൂണിറ്റി കൊടുത്തപ്പോൾ ഈ കുട്ടി നല്ല
പോലെ പാടി സൂപ്പർ സ്റ്റാർ ആയി. സൂപ്പർ സ്റ്റാർ ആയി ഒരു വേദിയിൽ ഈ കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ നിന്നപ്പോൾ ഈ കുട്ടി വിചാരിക്കുകയാണ്, ആ സൗണ്ടിനെ ഏതോ ഒരു മാജിക്കൽ വോയിസ്, ആ മാജിക്കൽ വോയിസ് എൻ്റെ ജീവിതത്തിൽ, ആ കൊച്ചു പാട്ട് ആ ഒരു ചെറിയ വോയിസ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റം വരുത്തി, ഇത്രയും മാറ്റം വരുത്തി. നമ്മളെ ജീവിതം എല്ലാം മാറാൻ അതുപോലെ ഒരു ചെറിയ ചെറിയ നിമിഷം മതി. ആ നിമിഷം നമ്മൾ മനസ്സിലാക്കണം, അതെന്ത് മാജിക്കലാണ്, എന്ത് നമ്മളെ ലൈഫിൽ വലിയ റോൾ പ്ലേ ചെയ്യണമുണ്ടെന്ന് മനസ്സിലാക്കി വി ഹാവ് ടു ലീഡ് ആ ലൈഫ് പിന്നെ അങ്ങോട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുന്നു. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ മനസ്സിലാക്കിയ കുട്ടി ഇപ്പം ആ വേദിയിൽ നിന്ന് ഓർക്കുകയാണ്, ഷി റിഫേഴ്സ് ദാറ്റ് സൗണ്ട്, ആ ഒരു മ്യൂസിക് ആ വോയിസിനോടെ നൈറ്റിംഗേൽ ആയിട്ട്, നൈറ്റിംഗേൽ എന്ന പക്ഷി. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു, ഈ നൈറ്റിംഗേൽ എന്ന പക്ഷി അന്ന് ദാറ്റ് ഡേ ദാറ്റ് നൈറ്റിംഗേൽസ് സോങ് വാസ് ഹേർഡ് നോ മോർ. പക്ഷേ അന്നൊരു ദിവസം ഒരു പുതിയ നൈറ്റിംഗേലിൻ്റെ ജന്മം എടുത്ത ദിവസമാണ്. എൻഡ് ഓഫ് സ്റ്റോറി. ഇപ്പം ഓരോ കഥയിലും നമുക്ക് മനസ്സിലാക്കാൻ ഒരു മൊറാലിറ്റി ഉണ്ട്, നമ്മളത് മനസ്സിലാക്കണം. നമ്മളെല്ലാവരും കഥകൾ വായിക്കുന്ന ആൾക്കാരാണ്. ആ പക്ഷിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. വലിയ കൊമ്പുള്ള വലിയ ഇതുള്ള പക്ഷി, വുഡ് പെക്കറിനെ പോലെ, അതിൻ്റെ പേരാണ് സോഡ് ബെൽ ഹമ്മിംഗ് ബേർഡ്. വാളുകൾ പോലെ നീണ്ട കൊക്കുള്ള പക്ഷിയാണ് സോഡ് ബെൽ ഹമ്മിംഗ് ബേർഡ്. ഹമ്മിംഗ് ബേർഡുകളിൽ എൻസിഫ്ര വർഗത്തിൽപ്പെട്ട പക്ഷിയാണിത്. എൻസിസ് ഫെറേ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് എൻസിഫറ എന്ന വാക്കുണ്ടായത്. എൻസിസ് എന്നാൽ വാളെന്നും ഫെറെ എന്നാൽ വഹിക്കുക എന്നുമാണ് അർത്ഥം. ഈ രണ്ടു വാക്കുകൾ ചേർന്നാണ് വാൾ വഹിക്കുന്ന പക്ഷി എന്നർത്ഥം വരുന്ന സോഡ് ബിൽഡ് ഹമ്മിംഗ് ബേർഡ് എന്ന പേര് കിട്ടിയത്. അർജന്റീന, ബൊളീവിയ, കൊളംബിയ, ഇക്വഡോർ, പെറു, വെനസ്വല തുടങ്ങിയ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലാണ് ഈ പക്ഷിയെ സാധാരണയായി കണ്ടുവരുന്നത്. ആൻഡീസ് പർവ്വതനിരയിൽ 1700 മുതൽ 3600 മീറ്റർ വരെ ഉയരമുള്ള വനഭൂമിയിലാണ് വാസം. 300 വിവിധ വർഗങ്ങളിലുള്ള ഹമ്മിംഗ് ബേർഡുകളിൽ ഏറ്റവും വലുതാണ് സോഡ് ബെൽഡ് ഹമ്മിംഗ് ബേർഡുകൾ. ശരീരത്തേക്കാൾ നീളമുള്ള കൊക്കുകളുള്ള ലോകത്തിലെ ഏക പക്ഷിയാണിത്. കൊക്കിന് ശരാശരി 8 സെന്റിമീറ്റർ നീളമുള്ളപ്പോൾ ശരീരത്തിന് നീളം 6 സെന്റിമീറ്റർ മാത്രമാണ്. നാക്കിനും അസാധാരണ നീളമാണ്. വൃക്ഷങ്ങളുടെയും ചെറിയ സസ്യങ്ങളുടെയും പൂന്തേനാണ് പ്രധാന ആഹാരം. പൂവിനുള്ളിലേക്ക് നീളമുള്ള കൊക്കുകൾ കടത്തി വായുവിൽ നിശ്ചലമായി നിന്ന് ഈ പക്ഷി തേൻ കുടിക്കുന്ന കാഴ്ച കൗതുകമുണർത്തുന്നതാണ്. തേൻ മാത്രമല്ല, പ്രാണികളെയും ഇവ ആഹാരമാക്കും. കൂട് കെട്ടുന്ന ജോലി പെൺകിളിക്കാണ്. കപ്പിന്റെ ആകൃതിയിലാണ് കൂടുകൾ ഉണ്ടാക്കുന്നത്. മുട്ട വിരിഞ്ഞ് 7 മുതൽ 10 ദിവസം കഴിയുമ്പോഴേക്കും കിളികൾ പറന്നുപോകുന്നു. എങ്ങും വിശ്രമിക്കാതെ മെക്സിക്കൻ ഉൾക്കടലിന് കുറുകെ 600 മൈൽ മീറ്റർ ദൂരം പറക്കാൻ ഈ പക്ഷികൾക്ക് കഴിയുമത്രേ. മുമ്പോട്ടും പിമ്പോട്ടും താഴോട്ടും വശങ്ങളിലേക്കുമൊക്കെ പറക്കാൻ കഴിയുന്ന അഭ്യാസികളുമാണ് ഇവർ. അപ്പൊ നമുക്കിപ്പോ ഒരു കോളർ വന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് കോളറുമായിട്ട് കണക്ട് ചെയ്യാം. ഹലോ ഹലോ ഹലോ, ഇതാരാണ്? ഞാൻ ഗോപികയാണ് വിളിക്കുന്നത്. ഹലോ ഗോപിക, ഹൗ ആർ യു? ഫൈൻ. ഗോപിക സ്കൂളിൽ പഠിക്കുകയാണോ? എന്ത് ചെയ്യാണ്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എങ്ങനത്തെ സ്കൂളാണ്? ട്രിവാൻഡ്രത്തെ കാർമൽ സ്കൂളിലാണ്. നല്ല കോൺവെന്റ് സ്കൂളാണ്. ഗേൾസ് മാത്രമുള്ള സ്കൂളാണോ? അതെ അതെ. അപ്പം ഗോപിക സ്കൂളിൽ പോയിട്ട് വന്നതാണോ? ഗോപിക ഇപ്പോ സ്കൂളിൽ പോയിട്ട് വന്നതാണ് ഗോപിക ഇപ്പോ? അപ്പം ഹൗ വാസ് സ്കൂൾ? ഇന്ന് നല്ല ഫൺ ആയിരുന്നോ അതോ ബോറിംഗ് ആയിരുന്നോ? മഴയൊക്കെ ആയിട്ട് ഫൺ ആയിരുന്നു. മഴയത്തൊക്കെ കുളിച്ചിട്ടാണ് വന്നതാണോ? ഓക്കെ. ഫ്രണ്ട്സ് ഉണ്ടോ ഗോപികയ്ക്ക്? വീട്ടിൽ നിന്ന് എങ്ങനെയാണ് വീട്ടിൽ വരുന്നത്? ഓക്കെ. അപ്പം ഞാൻ ഗോപികയോട് രണ്ട് ചോദ്യം ചോദിക്കും. ഓക്കെ, ആ രണ്ട് ചോദ്യത്തിന് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടും. ഓക്കെ ഓക്കെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, പഞ്ചവാദ്യങ്ങൾ ഏതൊക്കെയാണ് അറിയാമോ? ഡൗട്ട് ഉണ്ടോ? ഓക്കെ, ശ്രമിച്ചോളൂ ശ്രമിച്ചോളൂ. നോ ട്രബിൾ. തിമില മദ്ദളം. തിമില മദ്ദളം. ഇടയ്ക്ക. ഇടയ്ക്ക. ഏത്? തേങ്ങില. തെറ്റാണ്, അവസാനത്തത് തെറ്റിപ്പോയി. കൊറേ മൂന്നാലെണ്ണം ശരിയായി, പക്ഷെ അവസാനമായപ്പോ തെറ്റിപ്പോയി. തിമില, ഇലത്താളം, ഇടയ്ക്ക, കൊമ്പ്,
മദ്ദളം. കൊമ്പ് മാത്രമേ തെറ്റിയെന്ന് തോന്നുന്നു അല്ലെ? സാരമില്ല, അടുത്ത പ്രാവശ്യം ആവട്ടെ. ഓക്കെ. അപ്പം നമുക്ക് ഐ ഗെസ് നൗ നമുക്ക് ഇപ്പൊ ഒരു കോളർ ഉണ്ട്. ലെറ്റ്സ് ലിസൺ ടു ദേ. ഹലോ ഹലോ, ഇത് ആരാണ്? ദേവദത്ത്. ദേവദത്ത്, ഹലോ ദേവദത്ത്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ദേവദത്ത്? നയൻത്തില്. ഓക്കെ, ഏത് സ്കൂളിലാണ് ദേവദത്ത് ഇപ്പൊ? എസ് എ ബി ടി എം. ഓക്കെ ദേവദത്ത്, ഇപ്പൊ സ്കൂൾ കഴിഞ്ഞിട്ട് വന്നതാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പം സ്കൂളില് എങ്ങനത്തെ സ്കൂളാണ്? അധികം കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. സ്കൂള് എങ്ങനത്തെ സ്കൂളാണ്? നല്ല സ്കൂളാണോ ഇയാള്? ഓക്കെ ഓക്കെ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഓക്കെ, ദേവദത്തിന് ചിറാപുഞ്ചിയുടെ പുതിയ പേരറിയാമോ? ഒരുപാട് മഴയൊക്കെ പെയ്യുന്ന സ്ഥലമാണ്. നമുക്ക് ഇവിടെ ഇപ്പൊ നല്ല മഴയല്ലേ, അതുപോലെ അവിടെ ഒരു വർഷം മൊത്തം ത്രൂ ഔട്ട് ഭയങ്കര മഴയൊക്കെ ഉള്ള ഏരിയ ആണ്. ഹലോ ഹലോ, ദേവദത്തിന് അറിയാമോ അതിന്റെ പുതിയ പേര്? ചിറാപുഞ്ചി. അതെ, അറിയാമോ? നയൻത്തിൽ പഠിക്കുന്നതാണ്, പറയണം, അതാണ് അഭിമാനം. അല്ല അല്ല, സൊഹ്റാണ് പേര്. ഓക്കെ, ചിറാപുഞ്ചിയുടെ പുതിയ പേര് സൊഹ്റാണ്. ഓക്കെ ഓക്കെ, താങ്ക് യു ദേവദത്ത് ഫോർ കോളിംഗ്. ബൈ, താങ്ക് യു. അപ്പം ചിറാപുഞ്ചിയുടെ പുതിയ പേര് നമുക്കിപ്പോ മനസ്സിലായി. സൊഹറാണ് പുതിയ പേര്, ചിറാപുഞ്ചിയുടെ പുതിയ പേര്. നമ്മൾ മറക്കരുത്. നമുക്ക് ഒരാൾ പെട്ടെന്ന് ഒരു കാര്യം ചോദിച്ചാൽ, ജി കെ ചോദിച്ചാൽ പറയണം, അതാണ് ഇനോ ലൈക്ക് ഇറ്റ്സ് എ പവർ, വിൽ പവർ ആണ് അത്. അപ്പം ഞാൻ ഇപ്പം നമ്മളെ നാട്ടിൽ കുട്ടികൾക്ക് നമ്മൾ സി ബി എസ് ഇ കരിക്കുലം അറിയാം, ഐ സി എസ് ഇ കരിക്കുലം അറിയാം, പിന്നെ എൻ്റെ ഇൻ്റർനാഷണൽ കരിക്കുലം അറിയാം. ഇത് മൂന്നും നമ്മളെ നാട്ടിലിപ്പോൾ പോപ്പുലറാണ്. ഇൻ്റർനാഷണൽ ഇപ്പോൾ കുറച്ച് എടുത്തെടുത്ത് കുറച്ച് പോപ്പുലർ ആയിട്ട് വരുന്ന ഇതാണ്. ഇതൊക്കെ വലിയ കുട്ടിയൊക്കെ. ഐ ഗെസ് നിങ്ങൾക്ക് മോണ്ടിസോറി സ്കൂൾസ് എന്നും പറഞ്ഞു വെച്ചാൽ നമ്മളെ നാട്ടിലുള്ളവർക്ക് ഇപ്പോൾ കുറേ കുറേ പോപ്പുലർ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും മോണ്ടിസോറി സിലബസാണ്, മോണ്ടിസോറി സ്കൂളാണ്. അതുമല്ല അവിടെയൊക്കെ കുറച്ച് ഫീസ് കൂടുതലും ഒരു വേറെ ടൈപ്പ് ഓഫ് സ്റ്റഡീസാണ് അവിടെ. കൊച്ചുകുട്ടിയൊക്കെയാണ് അവർ മെയിനായിട്ട് ബേസ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് മോണ്ടിസോറിയെക്കുറിച്ച് കുറച്ച് പറഞ്ഞു തരാം നിങ്ങൾക്ക്. എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. മോണ്ടിസോറി സ്ഥാപിച്ച അല്ലെങ്കിൽ ഫോം ചെയ്ത ആളുടെ പേരാണ് മറിയ മോണ്ടിസോറി. മറിയ മോണ്ടിസോറി എന്ന് പറയുമ്പോൾ ഒരു ഓൾഡ് ലേഡിയാണ് അവർ. പക്ഷേ അവർക്ക് ഇങ്ങനെ മോണ്ടിസോറി സ്ഥാപിക്കണം, അവരുടെ പേര് തന്നെ മറിയ മോണ്ടിസോറി ആയതുകൊണ്ടാണ് മോണ്ടിസോറി സിലബസ് എന്നും പറഞ്ഞ് അവർ ഈ കരിക്കുലത്തിന് ഇങ്ങനെ ഒരു പേര് കൊടുത്തത്. ഇത് വന്നിട്ട് വളരെ പ്ലേ ആൻഡ് ആക്ടിവിറ്റി ഫോംഡ് ആണ്. അപ്പം ആക്ടിവിറ്റീസാണ് ഇതിൻ്റെ അകത്ത്. കൊച്ചുകുട്ടികൾ സ്കൂളിൽ വരുമ്പം അവർക്ക് ആക്ടിവിറ്റീസ് കൊടുത്ത് അവർക്ക് റിയൽ ലൈഫിലോട് അറ്റാച്ച്മെൻറ്റ് കൊടുക്കുന്നതാണ് ഇവരെ മെയിൻ മെത്തേഡ്. കളിയും ചിരിയും ഓട്ടവും ചാട്ടവും പാട്ടും പഠനവും ഒക്കെയായി നഴ്സറി ക്ലാസ്സിലേക്ക് കുഞ്ഞു ഭാഗം തൂക്കി പോകുന്നത് സുഖമുള്ളൊരനുഭവമാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. ടീച്ചർമാർ പഠിപ്പിക്കുന്നത് കേട്ട് ആവർത്തിച്ചു പറഞ്ഞ് മനഃപ്പാഠമാക്കുന്ന കാലം. കളിയും ചിരിയുമില്ലാതെ വിരസമായ ക്ലാസ് മുറികൾ. ഈ അവസ്ഥയെ ശാസ്ത്രീയമായി പഠിച്ച് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും ഉന്നമനത്തിനും ഊന്നൽ കൊടുത്തുകൊണ്ട് ഉല്ലാസം നിറഞ്ഞ നഴ്സറി ക്ലാസുകൾക്ക് രൂപം കൊടുത്ത് ലോക ശ്രദ്ധ നേടിയ വ്യക്തിയാണ് മറിയ മോണ്ടിസോറി. 1870 ഓഗസ്റ്റ് 31 ഇറ്റലിയിലെ അൻഗോണ എന്ന സ്ഥലത്താണ് മറിയ ജനിച്ചത്. പെൺകുട്ടികൾ ഒരിക്കലും ഉപരിപഠനം നടത്തുന്ന സമ്പ്രദായം ഇറ്റലിയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ മറിയ പഠിക്കണമെന്നാഗ്രഹിച്ചതാകട്ടെ വൈദ്യശാസ്ത്രവും. സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും കഠിനമായ എതിർപ്പുകളാണ് മറിയ മോണ്ടിസോറിക്ക് നേരിടേണ്ടി വന്നത്. ഒടുവിൽ 1893 മറിയ റോമിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ വൈദ്യശാസ്ത്രം പഠിക്കാനായി ചേർന്നു. എന്നാൽ അവിടുത്തെ ആൺകുട്ടികളിൽ നിന്നും കഠിനമായ പരിഹാസവും ഒറ്റപ്പെടലുമാണ് മറിയ അനുഭവിച്ചത്. അതിന് യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച പരിഹാരം ആൺകുട്ടികൾ വീട്ടിൽ പോയ ശേഷം മറിയ പഠിക്കുക എന്നതായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് പഠിച്ച മറിയ മോണ്ടിസോറി ഇറ്റലിയിലെ ആദ്യ വനിതാ ഡോക്ടറായി മാറി. വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. കാസ എന്ന പേരിൽ ചിൽഡ്രൻസ് ഹൌസുകൾ ആരംഭിച്ച് 60 പാവപ്പെട്ട കുട്ടികളെ തന്റെ പുതിയ രീതിയിൽ മറിയ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. വൻ വിജയമായി തീർന്ന ഈ പഠന സംരംഭം ഇറ്റലിയിലെങ്ങും വ്യാപിച്ചു. മോണ്ടിസോറി എന്ന പേരിൽ ഈ സംരംഭം അറിയപ്പെടാനും തുടങ്ങി. വെൽക്കം ബാക്ക്.
അപ്പം മറിയ മോണ്ടിസോറിയെ കുറിച്ച് നമ്മളിപ്പോൾ അറിഞ്ഞതായിരുന്നു. അപ്പം ദിസ് വീക്ക് എന്ന് പറഞ്ഞാൽ ഒരു വൺ മന്ത് വൺ മന്ത് തികച്ചായിട്ടില്ല, ഒരു ഹാഫ് മന്ത് ആയിട്ടുള്ളൂ എല്ലാവർക്കും സ്കൂൾ തുടങ്ങിയിട്ട്. എല്ലാവരും വിചാരിക്കും 3 മന്ത്സ് വെക്കേഷൻ കിട്ടിയ ഒരിക്കൽ കൂടെ കിട്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഒരിക്കൽ കൂടെ വീട്ടിരിക്കായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മളെല്ലാവരും പഠിക്കണം, വി ഹാവ് ടു സ്റ്റഡി. നമ്മളെ പാരൻസിൻ്റെ ആഗ്രഹവും എല്ലാ വലിയ വലിയ മുതിർന്ന ആൾക്കാരുടെ എല്ലാവരുടെ ആഗ്രഹം കുട്ടികൾ പഠിച്ച് വലിയ നിലയിലായി വലിയ ആൾക്കാരാവണമെന്നാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും പഠിക്കുകയും പഠിച്ച് നല്ല രീതിയിലാവുന്നു. അതുമല്ല നമ്മളെ നാട്ടിലിപ്പോൾ കുറേ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്, ക്യൂസ് ജി കെ അതുപോലെ. അപ്പം നമ്മൾ ഷോയും കുറേ ജി കെയും ക്യൂസും കുറച്ച് മോറൽ തിങ്സും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും പഠിച്ച് വലിയ ആൾക്കാരാണ്. മഴ കാരണം മടിച്ച് വീട്ടിരിക്കുന്നത് അതൊക്കെ ഇനോ യു ഹാവ് ടു പുട്ട് ഇറ്റ് അസൈഡ്. ലേസിനെസ് ഒന്നും അല്ല, ആ ഏജ് നമ്മൾ നല്ല സ്മാർട്ട് മോടിച്ചാടി നടക്കണമെന്ന് പറയില്ലേ, അതാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇന്ന് ഷോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ദിസ് ഇസ് ഹനാ മീ ഹിയർ. സോ നെക്സ്റ്റ് വീക്ക് സെയിം ടൈം വിൽ ബി ഹിയർ ബാക്ക്.